ഹലോ ഫ്രണ്ട്സ്, മൈൽസ്റ്റോൺ മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തി നേടിയ ഒരു അനിമൽ സൂപ്പർ സ്റ്റാറിനെ കുറിച്ചാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം 1860 ആഫ്രിക്കയിലായിരുന്നു ജംബോയുടെ ജനനം. ജംബോയുടെ അമ്മയെ വേട്ടക്കാർ കൊല്ലുകയായിരുന്നു. അതിനുശേഷം അവർ ജംബോയെ പിടിച്ച് ഫ്രാൻസിലേക്ക് കയറ്റി അയച്ചു. അങ്ങനെ ജംബോയെ ഒരുപാട് ആനകളുടെ കൂടെ പാരീസ് സൂവിലാക്കി. 1865 പാരീസ് സൂ ഒരു കാണ്ടാമൃഗത്തിന് പകരമായി ജംബോയെ ലണ്ടൻ സൂവിന് വിറ്റു. അവിടെയുള്ള സൂ കീപ്പേഴ്സാണ് അവനെ ജംബോ എന്ന് പേരിടുന്നത്. ജംബോയുടെ അറ്റൻഡൻ്റായ മാത്യു സ്കോട്ട് അവനെ നന്നായി പരിചരിച്ചു. അങ്ങനെ അവൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടി. അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായി. ജംബോ ഒരു ദിവസം ഒരു ബാരൽ നിറയെ ഉരുളക്കിഴങ്ങും 15 ബ്രെഡും 200 pounds വൈക്കോലും തിന്നുമായിരുന്നു. അങ്ങനെ കുട്ടി ജംബോയിൽ നിന്നും 11 ഉയരവും 5800 kilograms തൂക്കം വരുന്ന വലിയ ആനയായി മാറി. ജംബോയുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആനയായി ജംബോ വാഴ്ത്തപ്പെട്ടു. സത്യം പറഞ്ഞാൽ ജംബോയ്ക്ക് ആ പേരിട്ടതിന് ശേഷമാണ് ജംബോ എന്ന വാക്കിന് ഹ്യൂജ് അല്ലെങ്കിൽ വലുത് എന്ന അർത്ഥം ഇംഗ്ലീഷിൽ വരുന്നത്. ജംബോക്ക് വലിയ ശരീരം മാത്രമല്ല വലിയ മനസ്സുമുണ്ടായിരുന്നു. ജംബോ തൻ്റെ ചുമലിൽ ഇരുത്തി 100 കുട്ടികൾക്ക് റൈഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജംബോയെ ചിൽഡ്രൻസ് ജെയിൻഡ് പെറ്റ് എന്നും വിളിച്ചിരുന്നു. പക്ഷേ രാത്രികളിൽ അവനെ ഉറക്കാൻ വേണ്ടി അവൻ്റെ പുതിയ ട്രെയിനർമാർ അവനെ ഒരുപാട് ഉപദ്രവിക്കാൻ തുടങ്ങി. അവൻ്റെ വലിപ്പവും പ്രായവും കാരണം ഏത് സമയത്തും ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് സൂ അധികൃതർ ജാഗരൂകരാകാൻ തുടങ്ങി. അങ്ങനെ ഷോമാൻ പി ടി ഭരണം എന്ന ആൾ $10,000 ജംബോയെ വാങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിലെ ലണ്ടൻ ജനങ്ങളും മാത്രമല്ല ക്യൂൻ വിക്ടോറിയയും എതിർത്തു. എന്നാൽ അതിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കോടതി ജംബോയെ വിൽക്കാൻ അപ്രൂവ് ചെയ്തു. ജംബോ ഒരു ധാർഷ്ട്യക്കാരൻ ആയതിനാൽ അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ബോക്സിൽ കയറാൻ മടിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ വലിയ പരിശ്രമങ്ങൾക്ക് ശേഷം ജംബോയെ ആ ബോക്സിൽ കയറ്റി. അങ്ങനെ 1882 ജംബോ ന്യൂയോർക്കിൽ എത്തി. ജംബോയെ ഒന്ന് നേരിട്ട് കാണാൻ 1000 തടിച്ചുകൂടി. അങ്ങനെ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ഒരു നിശ്ചിത ഫീ ഈടാക്കി പബ്ലിക്കിന് ജംബോയെ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ജംബോയെ വാങ്ങാൻ ചിലവാക്കിയ മുടക്കു മുതൽ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. അങ്ങനെ ബാർണം സർക്കസ് എന്ന സർക്കസ് കമ്പനിയിൽ ജംബോയെയും ചേർത്തു. അങ്ങനെ ജംബോ അവിടുത്തെ ഒരു പ്രധാന ആകർഷണമായി മാറി. ജംബോയുടെ പ്രശസ്തി ലോകം മുഴുവൻ എത്തി. എല്ലാവരും ജംബോയെ കാണാൻ തിടുക്കം കൂട്ടി. തയ്യൽ മെഷീൻ മുതൽ ഭക്ഷണ സാധനങ്ങളിൽ പുകയിലയിലും വരെ ജംബോയുടെ പരസ്യം വെച്ച് വിൽക്കാൻ തുടങ്ങി. കാലങ്ങൾ കടന്നുപോയി. ജംബോ കൂടുതൽ അപകടകാരിയായി തുടങ്ങി. അവനെ നിയന്ത്രിക്കാൻ കഴിയാതെയായി. ജംബോയുടെ പാപ്പാന്മാർ അവന് ആൽക്കഹോൾ കൊടുത്തു. കുന്തം കൊണ്ടും ഹുക്കുകൊണ്ടും അവനെ മുറിവേൽപ്പിച്ചു. അങ്ങനെ 1885 കാനഡയിൽ വെച്ച് ഒരു ചരക്കു ട്രെയിൻ ഇടിച്ച് ജംബോ ചരിഞ്ഞു. മറ്റൊരാണയെ ട്രെയിനിൻ്റെ മുമ്പിൽ നിന്നും രക്ഷിച്ചപ്പോഴാണ് ജംബോ ചരിഞ്ഞതെന്ന് അവനെ നോക്കുന്ന സർക്കസ് കമ്പനിയായ ബാർണം സർക്കസ് അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ ചിലർ വിശ്വസിക്കുന്നത് ജംബോയ്ക്ക് അസുഖം പിടിപെട്ട് അത് ബിസിനസ്സിന് ദോഷമുണ്ടാക്കുന്നതിനാൽ അതിനെ തുരത്തി ഓടിച്ചതാണ് എന്നാണ്. ജംബോ ചെരിഞ്ഞയിടത്തിൽ നിന്നും മാറ്റാൻ 150 ആളുകൾ വേണ്ടി വന്നു. അതിനുശേഷം മൃഗത്തൊഴിലിനകത്ത് പഞ്ഞു നിറച്ച് ജീവനുള്ള മൃഗത്തിൻ്റെ ആകൃതിയാക്കുന്ന കരകൗശല വിദ്യ ഉപയോഗിച്ച് ജംബോയുടെ തൊലി വെച്ച് ജംബോയുടെ രൂപം ഉണ്ടാക്കി. ഭരണം അതിന് ഡൊണേറ്റ് ചെയ്യുന്നത് വരെ സർക്കസിൻ്റെ കൂടെ ജംബോയുടെ രൂപവും ഉണ്ടായിരുന്നു. അതിനുശേഷം ജംബോയുടെ അസ്ഥികൂടം അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററി ഇൻ ന്യൂയോർക്ക് എന്ന മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചു. പഞ്ഞിയിട്ട് നിറച്ച ശരീരം ടഫ്റ്റ് യൂണിവേഴ്സിറ്റിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. പക്ഷേ 1975 ഒരു തീപിടുത്തത്തിൽ അത് നശിക്കുകയാണ് ഉണ്ടായത്. ജംബോയിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് 1941 ഡിസ്നി ഡംബോ എന്ന സിനിമ ഇറക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.